ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാഗി ബേൽ. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മീഡിയം സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മാഗി പാക്കറ്റ്, ഒരു മുറി നാരങ്ങ, ഒരു സ്പൂൺ മുളക് പൊടി, 2 മീഡിയം പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി കട്ട് ചെയ്തത്. ഇത് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് ചെറിയ 2 പാക്കറ്റ് മാഗിയാണ്. ചീനിച്ചട്ടി വെക്കുക. ചീനിച്ചട്ടി ചെറുതായി ചൂടായതിന് ശേഷം മാഗി പൊടിച്ച് ചേർക്കുക. മാഗി ഇട്ടതിന് ശേഷം അതിനകത്ത് 1 സ്പൂൺ എണ്ണ ഒഴിക്കുക. അത് കഴിഞ്ഞ് മാഗി നല്ല ബ്രൗൺ കളർ ആവുന്നിടം വരെ വറുക്കുക. ബ്രൗൺ ആയതിനു ശേഷം അതിനകത്ത് 2 സ്പൂൺ വെള്ളം ഒഴിച്ച് അടച്ചു വയ്ക്കുക. പിന്നീട് അത് അടച്ചു വെച്ച് 2 മിനിറ്റ് വേവിക്കുക. ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടപ്പ് മാറ്റി കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. ചീനിച്ചട്ടി താഴെ വെച്ചതിന് ശേഷം ആദ്യം സവാള അരിഞ്ഞത്, പച്ചമുളക്, തക്കാളിക്ക ചെറുതായിട്ട് അരിഞ്ഞത്, നാരങ്ങ പിഴിഞ്ഞത്, മാഗി മസാല, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ മാഗി ബേൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സർവിംഗ് ഡിഷിലേക്ക് മാറ്റാം. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്.